എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മൂന്നാറിന് പോകുന്ന വഴിക്ക് അടിമാലിക്ക് മുമ്പായിട്ട് 2 വെള്ളച്ചാട്ടമുണ്ട്. ചീയാപ്പാറ വെള്ളച്ചാട്ടവും വാളറ വെള്ളച്ചാട്ടവും. ഈ വീഡിയോ ആണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഇതാണ് നമ്മുടെ ആദ്യത്തെ വെള്ളച്ചാട്ടം, ചീയാപ്പാറ വെള്ളച്ചാട്ടം. ഇതാണ് വാളറ വെള്ളച്ചാട്ടം.